ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1060 ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 9 ചൊവ്വാഴ്ച, 1199 ആണ്ട് മീനമാസം 27 ഗുരുവചനങ്ങളിലൂടെ ലോകരെല്ലാം സന്മനസ്സുള്ളവരായി കണ്ടിരുന്നുവെങ്കിൽ എത്ര ആനന്ദമാകുമായിരുന്നു. ലോകരെല്ലാം സന്മനസ്സുള്ളവരായി കണ്ടിരുന്നുവെങ്കിൽ എത്ര ആനന്ദമാകുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ക്ഷേത്രം ശുദ്ധിയുടെയും ഭക്തിയുടെയും നിലയം എന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇരുട്ടടച്ച് വവ്വാലിൻ്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഗുരുദേവൻ ശിവഗിരിയിൽ വിശ്രമിക്കുന്ന അവസരം 1921 ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തണമെന്ന അപേക്ഷയുമായി ചിലർ വന്നു. ക്ഷേത്രത്തിൽ എന്താണ് പ്രതിഷ്ഠിക്കേണ്ടതെന്ന ഗുരുവിൻ്റെ ചോദ്യത്തിന് ശിവനോ സുബ്രഹ്മണ്യനോ ദേവിയോ എന്തെങ്കിലും അവിടുന്ന് കൽപ്പിക്കുന്നത് പോലെ മതിയെന്ന് വന്നവരിൽ ഒരാൾ പറഞ്ഞു. ഇതിന് നൽകിയ മറുപടിയാണ്, ഇരുട്ടടച്ച് വവ്വാലിൻ്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന്. ശുദ്ധിയുടെയും ഭക്തിയുടെയും നിലയങ്ങളായിരിക്കണം ക്ഷേത്രങ്ങൾ. ക്ഷേത്രത്തിലെത്തുന്നവരുടെ ഉള്ളിൽ ഈശ്വരസ്മരണ മുറിയാതെ നിൽക്കണം. ഇതിൽ ഏതിന് കുറവ് വന്നാലും ആരാധന കൊണ്ട് പ്രയോജനമുണ്ടാവുകയില്ല. ആരാധന എന്നത് കേവലം അധരം കൊണ്ട് നടത്തുന്ന പ്രാർത്ഥനയല്ല, ഹൃദയം കൊണ്ടാണ് ഈശ്വരനെ ആരാധിക്കേണ്ടത്. എന്തെന്നാൽ നമ്മയെല്ലാം നിലനിർത്തുന്ന ഹൃദയത്തിൻ്റെ ചലനത്തെ നിലയ്ക്കാതെ നോക്കുന്നത് ഈശ്വരനാണ്. ആ ഈശ്വരൻ്റെ പ്രതിരൂപത്തെ ദേവതാ പ്രതിഷ്ഠയിൽ സങ്കല്പിച്ച് വണങ്ങുന്നതിനായിട്ടാണ് ഏതൊരു ഭക്തനും ക്ഷേത്ര ദർശനത്തിനെത്തുന്നത്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മറ്റു വിചാരങ്ങളെയെല്ലാം അടക്കി നിർത്തണം. അപ്പോൾ മനസ്സിനുള്ളിൽ ശാന്തിയുടെ ഒരു തിരി തെളിയും. ആ ശാന്തിയുടെ തെളിച്ചം കെടാതെ നിൽക്കണം. അപ്പോൾ ഭക്തിയും വിശ്വാസവും ദൃഢമാകും. ആ ദൃഢമാകലിൽ ആത്മശുദ്ധി കൈവരും. അതുകൊണ്ട് ക്ഷേത്രത്തെ ക്ഷേത്രമായി തന്നെ നിലനിർത്തണം. എങ്കിൽ മാത്രമേ ക്ഷേത്രവും ആരാധനയും ഭക്തനും തമ്മിലുള്ള ഏകോപിക്കൽ ഉണ്ടാകൂ. ആ ഏകോപിക്കലാണ് പുണ്യാനുഭവം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.